dears, welcome back to our YouTube channel, Anu's World. Apa ni mana tu variety video tu orang ni kena, variety ni allah. Ini kita tamni ni kena pemandu slide ni dah. Ini Meesho haul tu video kena. Mana kacau Meesho, mana kacau? Apa kacau Meesho ni? Kalau pertanyaan dia ada offers ni ada ni. Pasal mereka ni mana kacau sih tu? Apa ni allah offers ni mana sahaja ni kita pinjai tu. Kita ni kacau macam quality lah tu ane. Ane tu aku paisa mana light ni tu variety macam. Apo, adikun sahaja orang tu mangit le, baru 4 sahaja orang le yang orang mangit. Yang orang 4 sahaja orang order itu inde, but. Oh, rendah orang udin ni berapa? Berapa? Adalah itu orang time berikan beritil le, lah. Orang tu pinne, kita sahaja macam tu, orang tu dia ni jadi. Video orang tu jadi. Apo, in dalam, orang le video, ad subscribe ya, dan kanan ni kalau terus share subscribe ya. Tada betul le, bela ego on ni di channel putik ya. Apo, ayer all ni option dah, adem udik klik di sini. Yang orang le video sekarang ni ko notification ada le bikin dah. Apo, nama ko pack tanda video sekarang, kandungan ni ko bela re helper. Pinan dana ni kau komen ceri ni kau orang abis trying la kan ni kau dah lulus rekap itu ada. Apa ni? Apa hari ini ceri itu dinaik juga mana lah. Saya ni pun mati clip mati. Aduh uri ni clip pada ni orang ada rasa tu ada. Aduh uri ni selesa apa plain clip putik ya ni. Apa aduh ni? Iru munalut sah itu la putik. Apa hari ni apa hari ini ceri itu budimu tin dah. Pinan uri ceri video dekkan ni cila aduh budimu tane. Apa ni dah lulus putik ane video dekkan ni je. Apa ni? Yang ni pun balkoni anto. Yang ni video ni balkoni anu tu. Apo rumah ni nak ikanam, badan ni ikanam, tu doubt lain. Tapi na usaha ni mizahir cinta ni balkali rumah ni ikan. Apo friends saya ni na ceria road ane, apa tu onde sound doubt. Pada ceria ni apa doubt tu? Orang kau ni yang milih. Apo ni ane sahing la awal ni itu cipta dah ada awal ni siapa cipta tu? Powder ni lah ni itu onde kita. 1 minute. Powder ikan jambu ikan de. Nale sahing la itu. Maka, you akhirnya isu mana sahing la mandre mami itu dah. Anda offer anu tu cipte, kanikanla sahing la tu mami kuki itu mandiya. Abang, kita sahing la kerjite mandi cinde. Apa, kita over over naik tengen dekam. Apa, ni anggal kita tertolak style, ada quality enggan enda. Dinggal kita tu wanga pergi jauh, try useful la anu. Nila, semua kita bisa dah itu lebih parah ini. Kita. Ni anggal wangi nale produk tu, anda barang ni kita wanga tu. Nila, ni anggal jadinya kalau better itu anu kita ikut lagi tu. Apa, kita dahulu first ada produk tu, na. Apa first ada produk tu ni barang ini. Aduh top panam, entry itu dah, nama jeans ini, kita ambil na top panen. Apa, ni ane, sebenarnya ni ke milihnya ada yang ada excess, ane ni main itu la size tu baru ni ada. Apo, ni ane excess ane, lalu dikar. Apa, ipo, ah, ini dress ini kita petal excess ini dah ni leh hati mbak ni. Apa, ni ke nallah kita petal ni ane tu, aduh apa ni dili, aduh ni ane. Small da size ane dikar. Apa, ini dah ni ke size akan. Apa, itu kan cera mudimu kan ni ane size akan dili. Apo ini adalah nama le first tete dress. Andili top ane, atyoshin jeans ni kan nama itu, nala le erakan dia top. Jelas jeans ni topik banyak erakan berau, nala erakan. Andili, atyoshin nala erakan dia. Kainu, ada yang macam mana, itu work berminat, itu thread work macam ni top. Rendu, nala nala thread work ane. Andili, damage tu nulia. Nama kita enggaknya orang same color le nak kritik ni top. Yane order le color le nak kritik ni. Backum same ada yang macam ni. Just little kipar, belanda size akan tahu sih nulia, ni nalu nampai cendera. Pena dam, na ini bagit tu, uru bead, bead itu macam, uru button tu lecet lalu uru arku itu nende. Pena adi matenya, ini dah, ni nene ketten ada anu tau. Ketti itu dam ke, ini dah macam mana. Apo ini kip balleris time, ni nampal parangnya same product ni ane ketti dikit. Tapi size ini kip liat tu kundi ane, ane order itu nende mater lalu tau. Pena ini korek kalau sah available aye no. Ini rate itu nampal dah 350 euro ane ini rate. Apa ni ane ini code tarik in description box sili kodikan lalu tau. Apo ini same rate ni nene ini dikumbak ketan ane liat. Kali ini nene lecet nengila tau uru offer nende samai aye nda ane itterim uru dale ini kip ten tu onnu. Apo same rate ni nene selpak ketti nene beriya. Enah nengalak ke orang per itu ini produk tu anggam, kerana mungkin nallah visual saya kerana po nallah very very lembut, alahan ini ni kena tu, apo nallah produk tu ana night tu deh, mana rich terbentuk ni kita, apo nallah ni kita kita. Next ni baru ini dia un frame ane tau, wow, nallah bunny le frame ane. Walah rich terbentuk, kan deh, un frame ane tu beri ni tu, ini mottah 3 piece ane. Jangan baca dia ane tau, tolong ane tu. Aitu innu anget telotan, justinu anget kita apda kanget ni dikya na, justin tornu nokia kita mungkin ni ane sambo na rehat aja cete. Ida, ini ada betul ni tu. Ati boleh itu, nama le, ni apa ya, kanca, adeh itu,
നമുക്ക് കണ്ട പ്രൊഡക്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. മൂന്ന് പീസാണ് ഇതിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡബിൾ സൈഡ് ടാപ്പ് വെച്ചിട്ടാണ് നമുക്കത് ഒട്ടിക്കേണ്ടത്. അതാണ് ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയത്. ഞാൻ അങ്ങനെ ഒന്നല്ല പ്രതീക്ഷിച്ചത്. അപ്പൊ ഇത് അങ്ങനെ വരുന്നതാണ്, ഡബിൾ സൈഡ് ടാപ്പ് വെച്ചിട്ട് ഒട്ടിക്കാനുള്ളതാണ്. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. അതിന് റേറ്റ് എന്ന് പറയുന്നത് 148 രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നത്. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് കിട്ടുന്നത് എനിക്ക് അറിയില്ല. അപ്പൊ ഇപ്പത്തെ ഒരു ഡീലിനനുസരിച്ചിട്ടാണ് ഞാൻ ഈ റേറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നല്ല സാധനമാണ്, അടിപൊളിയായിട്ടുണ്ട്. ഇതിങ്ങനെ മൂന്നെണ്ണം ഇതാ ഇങ്ങനെ ഒട്ടിക്കാൻ പറ്റുന്ന ടൈപ്പ്. ഇങ്ങനെ ഞാൻ കാണിച്ചിരുന്നവര് സെയിം അതേ കളർ തന്നെ വന്നിട്ടുണ്ട്, ഒരു ഡാമേജും ഒന്നുമില്ല. 150 രൂപയ്ക്ക്, 148 രൂപയ്ക്ക് ഇത് എന്തായാലും നല്ലൊരു സാധനം തന്നെയാണ്. വളരെ ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക്. അപ്പൊ ഇപ്പൊ തൊട്ടിക്കാതെ സ്ഥലമൊക്കെ കണ്ടുപിടിക്കണം. പെട്ടെന്ന് നോക്കുമ്പോഴാണ് ഇത് കണ്ടത് കേട്ടോ. പിന്നെ ഗണപതിയുടെയാണ്, നല്ല സാധനം ആയതുകൊണ്ട് പെർച്ചേസ് ചെയ്തതാണ്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള, നമുക്കൊരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. 148 രൂപയിലുള്ളൂ, 148 രൂപയ്ക്ക് ഉള്ളത് ഉണ്ട് അങ്ങനെ പറയാം. അപ്പൊ നല്ല പ്രൊഡക്റ്റാണ്, നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാം. അപ്പൊ ഇതിന്റെ കോഡ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പറയണതെന്ന് വെച്ചാൽ, നിങ്ങൾ ഏത് പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ താഴെ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടാവും നല്ല പ്രൊഡക്റ്റ് ആണ് അതെങ്ങനെ നല്ലതല്ല അങ്ങനെ നോക്കി വാങ്ങാം കേട്ടോ. പിന്നെ റേറ്റിംഗ് എന്തായാലും താഴെ കൊടുത്തിട്ടുണ്ടാവും. ഒരു 4 അല്ലെങ്കിൽ 4 above ഉള്ള സാധനങ്ങൾ നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട്, കാരണം അങ്ങനെയുള്ളത് നല്ല കസ്റ്റമേഴ്സിന് നല്ല അഭിപ്രായം ഉള്ളതായിരിക്കും. പിന്നെ കസ്റ്റമേഴ്സ് വാങ്ങിയിട്ടുള്ളത് നിങ്ങൾക്ക് അടിയിൽ ഉണ്ടായിരിക്കും. ഞാൻ അങ്ങനെ നോക്കിയിട്ടാണ് പർച്ചേസ് ചെയ്യാറ് കേട്ടോ. അല്ലെങ്കിൽ നമുക്കിപ്പോ ഒരു പേടി പോലെ കിട്ടുമ്പോൾ എന്താണെന്നുള്ളത്. ഇതിപ്പോ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്, കാരണം നിങ്ങൾക്ക് ഇതിന്റെ ബാക്ക് സൈഡിൽ ഒരു സംഭവം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഷുവർ ആയിട്ട് വാങ്ങാം കേട്ടോ. അപ്പൊ ചിലപ്പോ എന്താണ് ഇത് ഒട്ടിച്ച് നിങ്ങൾക്ക് പെയിന്റ് ഒക്കെ അടർന്നു പോകാനുള്ള സാധ്യത ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് നോക്കിയിട്ട് അങ്ങനെയൊന്നും പ്രശ്നമില്ല എന്നുള്ളവർ മാത്രം വാങ്ങിയാൽ കേട്ടോ. അപ്പൊ എന്റെ വീട്ടിൽ അത് പ്രശ്നമില്ല എന്ന് പറഞ്ഞു, അത് പിന്നെ പ്രോബ്ലം ഇല്ല. അപ്പോ അതാണ് ഈ സാധനം, നല്ല പ്രോഡക്റ്റ് ആണ്. അപ്പോ ഇത് നമുക്ക് നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഓയിൽ ഡിസ്പെൻസർ ആണ്. ഓയിൽ ഡിസ്പെൻസർ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, ഞങ്ങൾ ഗൾഫിൽ നിന്ന് കൊടുത്തതായിരുന്നു. അത് അമ്മമ്മയുടെ കയ്യിൽ നിന്ന് താഴെ തട്ടി വീണ് പൊട്ടി. അപ്പൊ പിന്നെ അത് കിട്ടാനില്ലല്ലോ കിട്ടാനില്ലോ എന്ന് ചോദിച്ചിരിക്കുന്നു. പക്ഷെ അത് പ്ലെയിൻ ആയിരുന്നില്ല, കുറച്ച് ഡിസൈൻസ് ഒക്കെ ഉള്ള ടൈപ്പായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇത് കണ്ടത്. അപ്പൊ ഞാൻ ഇതും അങ്ങോട്ട് ഓർഡർ ചെയ്തു. ഇപ്പൊ ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അത്യാവശ്യം 4.2 എങ്ങാണ്ട് സ്റ്റാർസ് അങ്ങനെ റേറ്റിംഗ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനത് വേഗം പർച്ചേസ് ചെയ്തു. ഇതിന്റെ റേറ്റ് ഇപ്പൊ എനിക്ക് കറക്റ്റ് ആയിട്ട് ഓർമ്മയില്ല, 200 എത്രയാണ്. അപ്പൊ ഞാൻ ഇതിന്റെ റേറ്റ് എന്തായാലും ഞാൻ താഴെ അതായത് നിങ്ങൾക്ക് കോഡ് ഞാൻ കൊടുക്കുന്നുണ്ട്, ഒപ്പം തന്നെ റേറ്റും ഞാൻ കൊടുക്കുന്നുണ്ട്. എനിക്ക് ഓർമ്മയില്ല, ഇത് ഇതൊക്കെ ആദ്യം വന്ന പ്രൊഡക്റ്റ്. നമ്മൾ എല്ലാതും വരട്ടെ വരട്ടെ എന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഓരോ ടൈമിലാണ് നമ്മൾ ഓരോന്ന് ഓർഡർ ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതിപ്പോ എന്നാ എത്രയാണ് റേറ്റ് എന്ന് എനിക്ക് ഓർമ്മയില്ല. റേറ്റ് ഞാൻ എന്തായാലും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും. കോംബോ മാതിരിയായിരുന്നു ഇത്, 2.5 എണ്ണം ഉണ്ട്. നല്ല സാധനം പിടിച്ച നല്ല സാധനമാണ്. കടയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി കൊടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി. നല്ല ക്വാളിറ്റിയാണ്, ഗ്ലാസ് ആണ്. അപ്പൊ സൂക്ഷിക്കാനോ, നമ്മൾ ഹാൻഡ് ചെയ്യും വിത്ത് കെയർ എന്ന് പറയുന്നില്ലേ, അങ്ങനെയാണ്. സൂക്ഷിച്ച് ചെയ്താൽ നോ പ്രോബ്ലം, നല്ല സാധനമാണ്. നമ്മൾ കാണിച്ച അതേ പ്രൊഡക്റ്റ് തന്നെ വന്നിട്ടുണ്ട്. ഈ ലിഡൊക്കെ അത്യാവശ്യം നല്ല കണ്ടോ, പിന്നെ വാഷറിന്റെ മറ്റേ ബ്ലാക്ക് സംഭവം വരുന്നതാണ്. അതുകൊണ്ട് നല്ല ഉറപ്പിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ, അതൊന്നും പ്രശ്നമില്ല. അപ്പൊ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതെ, നല്ല അടിപൊളി സാധനമാണ്. അപ്പൊ ഇതിന് കൂടെ ഞാൻ പറഞ്ഞു, ഈ 2.5 മാത്രമല്ല ഉള്ളത്, പിന്നെ ഉള്ളത് ഇതാണുള്ളത് കേട്ടോ, നമ്മുടെ കേക്കിന്റെ ഉപകരണങ്ങളാണുള്ളത്. അപ്പോൾ എല്ലായിടത്തും ഓൾറെഡി ഇത് ഒരെണ്ണേ ഉള്ളൂ, സ്പാച്ചിലും ഇതൊക്കെ ഒരെണ്ണേ ഉള്ളൂ, ബ്രഷൊക്കെ ഒന്നേ ഉള്ളൂ. അതിനെ വിചാരിച്ച് അരണ്ണക്കുടിയും കൂടെ കിടന്നാൽ നമുക്ക് സൗകര്യം, പെട്ടെന്ന് പണികളൊക്കെ ചെയ്യാൻ പറ്റുന്ന. ഇത് മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. ഞാൻ പറഞ്ഞേ ഇത് എന്താ പറയാ ഉപയോഗിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞത്, കാരണം നല്ല എന്താ പറയാ എനിക്ക് കണ്ട പോലെ ഇഷ്ടമായി പോയി. അപ്പൊ ഇത് അങ്ങനത്തെ ചെറുതാണ്. നമുക്കിപ്പോ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഒരെണ്ണം പലതും ഈ സാധനം തന്നെ പല സാധനങ്ങൾക്ക് യൂസ് ചെയ്യാം, പലതും ഉണ്ടാക്കാനും യൂസ് ചെയ്യേണ്ടി വരും നമുക്ക്. അപ്പോൾ അത് ബുദ്ധിമുട്ടാകുമല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതും കൂടി കിടന്നോട്ടെ. അപ്പൊ ഇങ്ങനത്തെ കോമ്പ തന്നെ വാങ്ങി നമ്മള്. ഇതും സാധനം നല്ലത് തന്നെയാണ് കേട്ടോ, അല്ല അടിപൊളി സാധനം തന്നെയാണ്. ബ്രഷ് എനിക്ക് അത്ര ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നിയില്ല, കുറച്ച് ക്വാളിറ്റി കുറവുള്ളതായിട്ട് തോന്നി. ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല ഇഷ്ടമായി എനിക്ക്. എൻ്റെ അടുത്തുള്ളത് ബ്ലൂ ആണ്, ഞാൻ വീഡിയോ കണ്ടവർക്ക് അറിയുണ്ടാവും ബ്ലൂ ആണ് എൻ്റെ അടുത്തുള്ളത്. ഇതും ബ്ലൂ ആണ്, രണ്ടും ബ്ലൂ. അതൊന്നും ഒരു കോമ്പോ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ അതിലുള്ള ഒരു സാധനം. പിന്നെ അതിന്റെ കൂടെ വേറൊരു സാധനം കൂടി ഉണ്ട്, അത് ഞാൻ കെട്ടിപ്പൊട്ടിയൊക്കെ വെച്ചിരിക്കുകയാണ്. കാരണം ഇത് ഉടയണതായോണ്ടേ പൊട്ടിയ ഭയങ്കര പ്രശ്നമാവും. അപ്പൊ ഇതാ
ഇങ്ങനെയുള്ള രണ്ട് ജാറുകളാണ് അതിൻ്റെ കൂടെ ഉള്ളത്. കാണാമല്ലോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത നമുക്ക് സോൾട്ട്, പെപ്പർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റുന്ന മാതിരി ഒരു പാത്രമാണിത്. കണ്ടായി കാണിച്ചു തരാം അല്ലേ. ഇങ്ങനെ പിന്നെ രണ്ട് ഭാഗത്തും ഇതിലുണ്ട്. ഈ ഭാഗത്ത് നമുക്ക് പ്ലെയിൻ ആണ്. അങ്ങനെയുള്ള അടപ്പൊക്കെ നല്ലതുണ്ട് കേട്ടോ. അടപ്പൊക്കെ നല്ല ക്വാളിറ്റി. ഇതിന്റെ അടപ്പ് പ്ലാസ്റ്റിക് ആണ്. ഇത് ഉടയണത് തന്നെയാണ് കേട്ടോ. ടൈറ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി സാധനമാണിത്. അപ്പോ അതില് വരുന്ന കോംബോ ആണ് രണ്ട് ഓയിൽ ഒഴിക്കുന്ന രണ്ട് ഓയിൽ ഡിസ്പെൻസേഴ്സ് ഉണ്ട്. അതേമാതിരി തന്നെ രണ്ട് ഇങ്ങനത്തെ ജാറുണ്ട്. പിന്നെ വരുന്നത് ആ ഒരു ബ്രഷും സ്പാച്ചിലും വരുന്ന അങ്ങനത്തെ ഒരു ഇവൾക്ക് ഇനിയും ഡ്രസ് ഓർഡർ ചെയ്തിട്ടുണ്ടാവും എത്തിയിട്ടില്ല. അതാണ് ഇനിയിപ്പോ സ്കൂള് തുറക്കുകയായി. ഒന്നാം തീയതി റീഓപ്പണിങ് ആണ് നമുക്ക് വീണ്ടും. അപ്പോ യൂണിഫോം അല്ല കളർ ഡ്രസ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. യൂണിഫോം കാണിച്ചു തരും കേട്ടോ. വേറെ വീഡിയോയിൽ ഇട്ടിട്ടോ എന്നാലും ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഒരു ഉടുപ്പ്. കോട്ടന്റെ ഫ്രോക്ക് ആണ് ഞാൻ കാണിച്ചത്. കാരണം ഞാൻ കുറച്ച് ഐറ്റ് ലോ കാണിച്ചു. ശരി കണ്ടോ നല്ല ഭംഗി കേട്ടോ. നല്ല സ്മൂത്ത് ആയിട്ടുള്ള തുണി. എനിക്കിങ്ങനെ കുത്തുന്നതൊന്നും തീരെ ഇഷ്ടമല്ല. അപ്പൊ എന്റെ ഡ്രസ് ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയണ്ടാവും. എല്ലാം നല്ല സിമ്പിൾ ആയിട്ടതാണ് കേട്ടോ. അപ്പോ നല്ല അടിപൊളി സാധനമാണ്. നമുക്ക് സെയിം പ്രൊഡക്റ്റ് എങ്ങനെയാണോ നമുക്ക് അതിൽ കാണിച്ചു തരുന്നത് സെയിം പ്രൊഡക്റ്റിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇത് ഇട്ട് കാണിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാല് സൈസ് ചെയ്യാനുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഇതൊന്ന് സൈസ് ആക്കാനുണ്ട്. അപ്പൊ എന്തായാലും നല്ല പ്രൊഡക്റ്റ് ആണ്. നല്ലതാണ്. ₹236 ഇതിന്റെ റേറ്റ്. അപ്പൊ ഇതും ഓഫറിൽ എടുത്തോണ്ട് കുറച്ച് ലാഭത്തിൽ കിട്ടിയതാണ്. ഇപ്പൊ ഞങ്ങൾ ജസ്റ്റ് വെറുതെ നോക്കി. അപ്പോ കുറച്ചുകൂടി റേറ്റ് കൂടിയതായിട്ട് തോന്നി കേട്ടോ. അപ്പൊ ഇതേമാതിരി ഓഫേഴ്സ് ഉണ്ടാകുമ്പോ എടുക്കുമ്പോ നമുക്ക് അതിൻ്റെതായ ലാഭം കിട്ടും. അങ്ങനെ ലാഭം ഉണ്ടെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വാരിക്കൂലി ഒരിക്കലും വാങ്ങരുത്. കാരണം നമുക്ക് എത്ര നമുക്ക് നല്ല പ്രൊഡക്റ്റ് കിട്ടും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ അങ്ങനെ വാങ്ങേണ്ട. 7 days റിട്ടേണിംഗ് ഉണ്ട്. എന്നാലും ഇപ്പൊ നമുക്ക് റിട്ടേൺ ചെയ്യാച്ച വല്ലാത്ത പുലിയ ഭയങ്കര പണിയാണ്. നമ്മൾ അതൊന്നും നമ്മൾ അത്ര ഇതാക്കണതല്ല. പിന്നെ നിങ്ങൾ വാങ്ങുമ്പോൾ ഇതിൽ കിടക്കുന്നത് ഇതൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മളൊന്നും കൂടി സ്റ്റിച്ച് ചെയ്യേണ്ടി വരും കേട്ടോ. ഇതൊക്കെ അവര് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അപ്പൊ നമ്മളൊന്നും കൂടി സ്റ്റിച്ച് ചെയ്യാച്ചാല് ഒന്നും കൂടി നന്നായിരിക്കും കേട്ടോ. അപ്പോ ഇത്രയൊക്കെയാണ് നമ്മള് മീഷോ നിന്ന് വാങ്ങിയ സാധനങ്ങള്. അപ്പൊ ഇതിന്റെ എല്ലാത്തിന്റെ പിൻകോഡ് നമ്മള് താഴെ ഡിസ്ക്രിപ്ഷൻ. അയ്യോ എന്തോന്ന് വീഴാൻ പോയി പേടിച്ച് ഞാൻ. അപ്പൊ ഈ സാധനം വീഴുമ്പോ ചോദിച്ചു ഞാൻ ഗ്ലാസ്സും വീഴുമ്പോ ചോദിച്ചു. അപ്പോ എന്താണ് നമ്മൾ മീഷോ നിന്ന് വാങ്ങിയ സാധനങ്ങള് നാല് സാധനങ്ങൾ നിങ്ങൾ വാങ്ങി. നാലാണ് ഞങ്ങൾക്ക് സെയിം പ്രൊഡക്റ്റ് എങ്ങനെയാണോ നമുക്ക് അതിൽ കാണിച്ചു തരുന്നത് സെയിം അതേ മരത്തെ തന്നെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ലൊരു ഷോപ്പിംഗ് ആയിരുന്നു എന്ന് പറയാം. പിന്നെന്താ അപ്പൊ അതൊക്കെ തന്നെയാണ്. അപ്പോ എല്ലാരും റേറ്റിംഗ് ഉള്ളത് നോക്കിയിട്ട് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് പറ്റിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൊടുക്കണം. ഓൺലൈൻ ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. എല്ലാ സാധനങ്ങളും നമ്മൾ വിചാരിച്ച മാതിരി കിട്ടണമെന്ന് ഉറപ്പില്ല. പിന്നെ അപ്പോൾ ഞങ്ങൾ ഈ വാങ്ങിയ സാധനങ്ങൾ നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാം. കാരണം നല്ല അടിപൊളി സാധനങ്ങളാണ്. ഞങ്ങളൊരു അഭിപ്രായം കൂടി അല്ലേ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഫോട്ടോ മാത്രമല്ലല്ലോ നമ്മൾ നമ്മളുടെ നമുക്ക് കിട്ടിയൊരു സാധനത്തിൻ്റെ റിവ്യൂ പറയല്ലേ. അപ്പം എന്തായാലും ആ ഒരു ഇത് പെർഫെക്ഷൻ എന്തായാലും ഉണ്ട് ഇതിന്. അപ്പോൾ നിങ്ങൾക്ക് ഈ നാല് സാധനങ്ങൾ ഉറപ്പായിട്ടും വാങ്ങാം. ഞങ്ങൾ തീർച്ചയായിട്ടും വിശ്വസിക്കാം. അപ്പം നിങ്ങളല്ല അതിനെയും കോഡ് ഞങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ചിലർക്കാരൊക്കെ വാങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ കയ്യിലുള്ളവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവരുടെ അടുത്തും ഉണ്ടെന്ന് നമുക്ക് അറിയാമല്ലോ. പിന്നെ നിങ്ങൾക്ക് നല്ല നിങ്ങൾ വാങ്ങിയിട്ട് നല്ലതായി തോന്നുന്ന സാധനങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് താഴെ കമൻറ്റിൽ വേണ്ടി അങ്ങനെ പറയുകയൊക്കെ ചെയ്യാം കേട്ടോ. ഫോട്ടോ കോഡ് സഹിതം കിട്ടണം കേട്ടോ. അപ്പോൾ കോഡ് ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ എന്താ പറയുക ഫോട്ടോ നമുക്ക് ഉണ്ടെങ്കിലും. അപ്പോൾ ഫോട്ടോയുടെ ഒക്കെ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ഈ ഡ്രസ്സൊക്കെ ഒന്ന് സൈസ് ചെയ്യണം. അല്ലാതെ യൂസ് ചെയ്യുന്നവർക്ക് അച്ഛ പ്രശ്നമില്ല. ഞങ്ങൾക്ക് പിന്നെ സൈസ് ചെയ്യാതെ യൂസ് ചെയ്യാൻ പറ്റില്ല. അതാണ് പ്രശ്നം. അപ്പോൾ എന്തായാലും ഞങ്ങള് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോഡ് കൊടുക്കണ്ടേ. അപ്പൊ വീണ്ടും പറയുകയാണ് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളൊന്ന് കട്ടയ്ക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം ഒന്നും മറക്കണ്ട. ഈ ഡ്രസ്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഡ്രസ്സൊക്കെ വന്നിട്ട് കുറച്ചായിട്ടോ. ബട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പോവാനുള്ള ബുദ്ധിമുട്ടും അതൊക്കെ കാരണം നമ്മൾ ഇങ്ങനെ നിങ്ങൾക്ക് കാണിക്കും വേണ്ടേ. അപ്പൊ അതുകൊണ്ട് പിന്നെ ലേറ്റ് ആയി ഇങ്ങനെ വെച്ചിരിക്കയായിരുന്നു. പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി കൈയൊക്കെ നന്നായിട്ട് കഴിയുക. സാധനം കിട്ടിയിട്ടുണ്ടെങ്കിൽ കൈ നന്നായിട്ട് കഴിയണം കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴാണ് എവിടുന്ന പണി കിട്ടുക പറഞ്ഞില്ല.
അപ്പൊ ഇതില് നമുക്ക് ഇത്രയും സാധനങ്ങൾ കിട്ടിയതില് എല്ലാ സാധനങ്ങളും നമുക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പൊ നമ്മൾ പ്രതീക്ഷിച്ച സാധനം കിട്ടുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖല്ലേ നമുക്ക്, അല്ലാണ്ട് നമുക്ക് പല ഡിമായിട്ടുള്ള സാധനം കിട്ടിയ നമുക്ക് ഭയങ്കര സങ്കടം. പക്ഷെ ഇതൊന്നും അങ്ങനെയല്ല, ഞങ്ങൾ പ്രതീക്ഷിച്ചമാരി എല്ലാതും അങ്ങ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ നിങ്ങളുമായിട്ട് വേറൊരു കാര്യമോട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ചില വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ടെൻത്തിൽ ഫുൾ എപ്പസ് ആയിരുന്നു. അപ്പോൾ ഫുൾ എപ്പസ് കിട്ടിയിട്ട് കുറേ കാലമായിപ്പോൾ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ റിലേറ്റീവ് ഉണ്ട്, ഏട്ടനാണ്. അപ്പോൾ ഏട്ടൻ എനിക്കിപ്പോൾ ഇന്ന് വന്നിരുന്നു, വന്നപ്പോൾ എനിക്ക് വാച്ച് കൊടുത്തുവന്നിട്ടുണ്ട്. വാച്ച് എന്ന് പറയുന്നത് നമ്മളുടെ സ്മാർട്ട് വാച്ചാണ്. ഇത് എങ്ങനെ വെച്ചാലും കാണാം, സ്മാർട്ട് വാച്ചാണ്. നമ്മൾ ഫ്രണ്ട് ക്യാമറയിലൊന്നും കാണുന്നില്ല, സ്മാർട്ട് വാച്ച് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഞാൻ അതും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾക്കൊന്നും അധികം ഇങ്ങനെ സമ്മാനങ്ങളൊന്നും കൊണ്ടുവരാനൊന്നും ആരുമില്ല കേട്ടോ. അപ്പം ഇത് കിട്ടിയാൽ ഭയങ്കര കാരണം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിലേറെ സന്തോഷമാകുമല്ലോ. കാരണം ഞാൻ ഇത് ഇങ്ങനത്തെ ഒരു വാച്ച് കിട്ടിയാൽ കൊള്ളാമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇതൊക്കെ പിന്നെ അതിൻ്റെ വാറണ്ടി കാർഡ്സും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. അതൊക്കെ എടുത്തേക്ക നമുക്ക് ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല കവറിങ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ, നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോ അപ്പൊ നമ്മള് സാധനം എന്താ എത്തിയിട്ടുണ്ട്, ഇതാണ് വാച്ച്. അപ്പൊ ഞാൻ ഇത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടൊന്നുമില്ല, മീൻസ് അത് വർക്ക് ചെയ്ത് നോക്കിയിട്ടൊന്നുമില്ല. പിന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം വാട്ടർ പ്രൂഫ് ആണ്, അത് അടിപൊളിയായിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ 10 hours ചാർജിങ് നിൽക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്ക് പൾസ് നോക്കാം, ഓക്സിജൻ ലെവൽ നോക്കാം, എല്ലാം നോക്കാം. പിന്നെ നമ്മളുടെ ഫോണായിട്ട് നമുക്കിത് പെയർ ചെയ്യും ചെയ്യാം. അപ്പം ഇത് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇത് കണ്ടോ, ഇതിങ്ങനെ നമുക്ക് ഒരു ഇതാണ്, ഇത് നമുക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കി നോക്കി, എനിക്ക് പേടി. അപ്പോൾ ഓണാക്കി നോക്കിയപ്പോൾ എന്താണ് പെയർ ചെയ്യണമെന്നാണ് പറയുന്നത്, ഡിവൈസായിട്ട് പെയർ ചെയ്യണമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ പിന്നെ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പവർ ഓഫ് ചെയ്തിട്ടു. ഇനിയിപ്പോൾ നമുക്ക് ഇപ്പോൾ കറക്റ്റ് ഏത് ഡിവൈസായിട്ടാണ് കണക്ട് ചെയ്യേണ്ടതെന്ന് അറിയാം എൻ്റെ ഫോണായിട്ടാണ്. എന്താണെന്ന് നമുക്ക് ഒരു എത്തുമ്പിടിയതല്ലേ, പെട്ടെന്ന് കിട്ടിയതല്ലേ. അപ്പോൾ വിചാരിച്ചു ഇതായാലും അച്ഛൻ വന്നിട്ട് അച്ഛനെ കൊണ്ട് ജീവിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ഇതാണ് ഫോണ്, ഫോണിൻ്റെ വാച്ച്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വാച്ച് ആയതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ബാറ്ററി ഉണ്ട്, ബാറ്ററി ഇല്ല, നോയ്സി എന്ന് പറയുന്ന കമ്പനിയാണ്. എന്താണ് അങ്ങനെ ഒരു ഇതുള്ളതാണ്. അപ്പൊ അടിപൊളി ഐറ്റം. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതും കൂടി എങ്ങനെ ഇന്ന് കാണിക്കാന്ന് വിചാരിച്ചു. എന്തായാലും അടിപൊളി ഐറ്റുണ്ട്, വളരെ ഇഷ്ടമായി. എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുള്ള അച്ഛനായിരുന്നു, അച്ഛൻ എനിക്ക് റിംഗ് ആയിരുന്നു എടുത്തുതന്നിരുന്നത്, ഫ്ലവേഴ്സ് കിട്ടിയ റിംഗ് ആയിരുന്നു എടുത്തുതന്നിരുന്നത്. അപ്പോ പിന്നെ ഇത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അച്ഛൻ എന്തായാലും വാച്ച് വാങ്ങി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനപ്പം നമുക്ക് സ്കൂളിലേക്ക് പോകണില്ല, പുറത്തേക്ക് പോകണില്ല, എവിടേക്ക് പോകില്ല. ഞാൻ വാച്ചൊക്കെ വെറുതെ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ബാറ്ററി പോകും. അങ്ങനെയാണ് നമ്മളൊന്ന് വാങ്ങിയിട്ട്, വാച്ച് ഉണ്ട് എൻ്റെ അടുത്ത്, ബട്ട് ന്യൂ എന്നുള്ള രീതിയിൽ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇത് കിട്ടിയപ്പോൾ വളരെ സന്തോഷമായി. അപ്പോൾ ജയകൃഷ്ണന് വളരെ, ജയകൃഷ്ണൻ എന്നാണ് ആളെ പേര്. അപ്പോൾ ഏട്ടനെ ഞാൻ അതിലൂടെ പറയുന്നത് വളരെ താങ്ക്സ്, കാരണം നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റാണ്. അപ്പം എന്തായാലും ഭയങ്കര സന്തോഷമായി. അപ്പോൾ അങ്ങനെ, അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. പിന്നെ പറയാൻ മറന്നു, ഞാൻ നമ്പർ വന്നാൽ മിസ് സ്കൂൾ തുറക്കാണ്. അപ്പൊ ഇനി അധികം വീഡിയോസ് ഒന്നും ഉണ്ടാവില്ല, കാരണം സ്കൂള് തുറന്നാല് എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ. എനിക്ക് തന്നെ ഇപ്പോൾ ട്യൂഷൻ തുടങ്ങിയിട്ടുണ്ട്, ക്ലാസ് തുടങ്ങിയിട്ടില്ല, ട്യൂഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പറ്റുന്ന രീതിയിൽ ഞങ്ങൾ വീഡിയോസൊക്കെ എടുക്കുന്നതായിരിക്കും എന്തായാലും, ഇതേമാതിരി ഇടയ്ക്കിടയ്ക്ക് കേട്ട് വീഡിയോസ് തരും. അപ്പോൾ അങ്ങനെ പേര് ഷോർട്സ് ആയിട്ട് നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട് പറയാനുള്ളത്. ഇപ്പോൾ കേക്ക്സിന്റെ വീഡിയോയും ഇടാം. കേക്കിന്റെ വീഡിയോ ഇടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വീഡിയോ എടുക്കാൻ അതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് കേക്ക് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നമ്മള് കേക്ക്സിന്റെ വീഡിയോ അതുകൊണ്ടാണ് ഇടാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കേക്കിന്റെ വീഡിയോ എന്തായാലും തീർച്ചയായിട്ടും ഇനി പെട്ടെന്ന് ഇടും, ഇടുന്ന വിചാരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏത് ഫ്ലേവറിലുള്ള കേക്കാണ് ഉണ്ടാക്കണമെങ്കിൽ നെക്സ്റ്റ് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഏത് ഫ്ലേവറിലുള്ള കേക്കാണ് ഉണ്ടാക്കണമെങ്കിൽ താഴെ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതന്നെ ഞാൻ ഫസ്റ്റ് എന്തായാലും. അപ്പോ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ മീഷോ ഹോൾ ആയിട്ടാണ് നമ്മളിന്ന് വന്നത്. കിച്ചന്റെ ഐറ്റംസ് ഉണ്ടായിരുന്നു, ഡ്രസ് ഉണ്ടായിരുന്നു, ഹോൾ ഡെക്കർ ഉണ്ടായിരുന്നു, അപ്പൊ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു.
അപ്പോൾ ഇത്രയും നമ്മൾ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പരമാവധി എല്ലാവരിലേക്കും നമ്മൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.